മല്ലു ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനറൽ ഫുട്ബോൾ അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. അപ്പൊ ഈജിപ്തിന്റെ ക്യാമ്പ് എന്ന് ഒരു നല്ല രീതിയിലുള്ള വാർത്തയല്ല ലിവർപൂൾ ഫാൻസിന് വേണ്ടി വരുന്നത്. നമുക്കറിയാം അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മോ സലക്ക് ഒരു മൈനർ ഇഞ്ചുറി വന്നിട്ടുണ്ട്. ഇപ്പൊ 3 മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കാൻ പറ്റില്ല എന്നുള്ള വാർത്ത ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം ക്ലോപ്പിനെ സംബന്ധിച്ചിടത്തോളം മോ സലയുടെ ഫോം ഈ ഒരു സീസണിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഒരു വലിയ സെറ്റ് ബാക്ക് ഉണ്ടാവാതെ പുള്ളി ശക്തമായിട്ട് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു ന്യൂസ് വരുന്നത് ന്യൂകാസിലിന്റെ ക്യാമ്പ് എന്നാണ്. അവർ ട്രിപ്പിയറെ വിൽക്കാൻ പോകുന്നു എന്നുള്ളത് ഏതാണ്ട് കൺഫേം ആയി കഴിഞ്ഞു. അപ്പൊ ട്രിപ്പിയറെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇ പി എൽ ക്ലബുകളും പുറത്തു നിന്നൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. ബയൺ ട്രിപ്പിയറിന് വേണ്ടി രംഗത്തെത്തി എന്നുള്ള വാർത്തയാണ് ഇപ്പോ പല മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം തോമസ് ടുഷൽ ട്രിപ്പിയറിന് വേണ്ടി രംഗത്തെത്തി കഴിഞ്ഞു. നമുക്കറിയാം കഴിഞ്ഞ കുറെ മത്സരം നോക്കിക്കഴിഞ്ഞാൽ ട്രിപ്പിയറിന്റെ ഒരു ഫോം വേണ്ട രീതിയിൽ മുമ്പോട്ട് പോയിട്ടില്ല. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ പല പരാജയങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട കാരണം പുള്ളിയുടെ മിസ്റ്റേക്സ് തന്നെയായിരുന്നു. പക്ഷേ കളിയുടെ ആദ്യ ഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ട്രിപ്പിയറിന് സാധിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ട കാര്യം തന്നെയാണ്. മറ്റൊരു വാർത്ത വരുന്നത് ആർസണലിന്റെ ക്യാമ്പ്. നമുക്കറിയാം അവർ ഐവൻ ടോണിക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബ്രെൻഫോർഡ് ഇതുവരെ ആയിട്ടും ഒരു കോൺടാക്റ്റിനെ പറ്റി വാർത്തകളൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. അപ്പൊ ഇന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് പുള്ളി ബ്രെൻഫോർഡ് പ്ലെയറായിട്ട് തുടരും എന്നുള്ള വാർത്തയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം 70-80 മില്യൺ ഒക്കെയാണ് ബ്രെൻഫോർഡ് ചോദിക്കുന്നത്. പല ടീമിനും ഒരു ഡെഡിക്കേറ്റഡ് സ്ട്രൈക്കറിനെ ഇപ്പൊ ആവശ്യമുണ്ട്. അപ്പൊ ഇത്ര വലിയൊരു തുക FFP പ്രശ്നമൊക്കെ ഉള്ള സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണ്. മറ്റൊരു വാർത്ത കേൾക്കുന്നത് ആർസണലിന്റെ ക്യാമ്പ് എന്നാണ്. നമുക്കറിയാം എമിലി സ്മിത്രോ ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞിട്ട് 1-2 മത്സരങ്ങളിൽ തിരിച്ചു വന്നിരുന്നു. പക്ഷേ പുള്ളിയുടെ പഴയ ഫോം പല മത്സരങ്ങളിലും കണ്ടിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ സ്മിത്രോയുടെ പെർഫോമൻസ് പലപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലുള്ളൊരു പെർഫോമൻസ് ഈ സീസണിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പൊ പുള്ളിയെ ലോണിലൂടെ കിട്ടാൻ വേണ്ടി വെസ്റ്റ് ഹാം ആർസണലിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആർത്തറ്റ പുള്ളി വിൽക്കാനില്ല എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ സ്മിത്രോ എന്തായാലും ആർസണലിൽ തന്നെ തുടരും എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പൊ നമുക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ഫോർ നൗ.